തൃശൂർ പാലക്കാട് ജില്ലകളിൽ തുടർച്ചയായി രണ്ടാം ദിവസവും നേരിയ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 2.9 രേഖപ്പെടുത്തി. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം വടക്കാഞ്ചേരി. തൃത്താലയിൽ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരുടെ ദേഹത്ത് കാർ കയറ്റിയിറക്കിയ പ്രതി പിടിയിൽ. ഞങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷാണ് പിടിയിലായത്. അപകടത്തിൽ പരിക്കേറ്റ ഗ്രേഡ് SI ശശികുമാർ കുന്നംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. എരുമപ്പെട്ടി കടങ്ങോട് ആളൊഴിഞ്ഞ പറമ്പിൽ സൂക്ഷിച്ചിരുന്ന 400 ലിറ്റർ വാഷ് എക്സൈസ് പിടികൂടി നശിപ്പിച്ചു. പ്രതികൾക്കായി അന്വേഷണം തുടരുന്നു. ഇരിങ്ങാലക്കുട ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസന പ്രവൃത്തികൾ വേഗത്തിലാക്കും. വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലമേറ്റെടുക്കൽ ആരംഭിച്ചു. നമസ്കാരം, വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. തൃശൂരും പാലക്കാടും തുടർച്ചയായി രണ്ടാം ദിവസവും നേരിയ ഭൂചരണം. തൃശൂരിന്റെ വടക്കൻ മേഖലകളിലാണ് നേരിയ ഭൂചരണം അനുഭവപ്പെട്ടത്. കുന്നംകുളം, ചൂണ്ടൽ, വരവൂർ, എരുമപ്പെട്ടി മേഖലകളിലാണ് ഭൂചരണമുണ്ടായത്. തൃശൂർ നഗരത്തിലും അത്താണിയിലും ഭൂചലനമുണ്ടായി. പാലക്കാട് ജില്ലയിലെ ആനക്കര, കപ്പൂർ, തിരുമറ്റക്കോട് പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ഓങ്ങല്ലൂർ മേഖലകളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് ഭൂചലനമുണ്ടായത്. വലിയ മുഴക്കവും പ്രകമ്പനവും ഉണ്ടായി. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ശനിയാഴ്ചയും ഈ മേഖലകളിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ശനിയാഴ്ച രാവിലെ 8:15 ശക്തമായ പ്രകമ്പനത്തോടൊപ്പം ഭൂമികുലുക്കം അനുഭവപ്പെട്ടത്. പുലർച്ചെയുണ്ടായ ഭൂചലനത്തിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ 2.9 രേഖപ്പെടുത്തി. അതേപോലെ ഒരു ഭൂമികുലുക്കം ഇന്ന് 3:55 ഉണ്ടായി പുലർച്ചെ. ഭൂമിയുടെ അടിയിൽ നിന്ന് ഒരു എന്താ പറയാ, ഒരു അരംഭിച്ച പോലുള്ള ശബ്ദം കേൾക്കുന്നത്. കിടന്നുറങ്ങാനൊക്കെ പേടിയാണ് ചെയ്യുന്നത്. ഭയം കൊണ്ടേ മനുഷ്യന്മാർക്ക് കിടക്കാൻ പറ്റാതെയായി തുടങ്ങി. മനസ്സിൽ ഭയങ്കര ഭീതി കലർന്നു. രണ്ടാമതുമുണ്ടായ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം വടക്കാഞ്ചേരിക്കടുത്ത്. റിക്ടർ സ്കെയിലിൽ 2.9 രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാഷണൽ സെന്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസാണ് ഭൂചലന തീവ്രത രേഖപ്പെടുത്തിയത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു. ഭൂചലനത്തിൽ കടങ്ങോട് പഞ്ചായത്തിലെ മരത്തംകോട് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. മരത്തംകോട് AKG നഗറിൽ മഞ്ചേരി സരസ്വതി മോഹനന്റെ വീടിനാണ് വിള്ളലുണ്ടായത്. ചുമരിൽ നിന്ന് ഇഷ്ടികയുടെ ഒരു ഭാഗം കുട്ടികൾ കിടക്കുന്ന ഭാഗത്തേക്ക് വീണു. സരസ്വതി, മകൻ സുമൂർ, മരുമകൾ ബീന, ഇവരുടെ മക്കളായ 10 വയസ്സുള്ള ആദികൃഷ്ണ, 8 വയസ്സുള്ള ആരാധ്യ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. കുലുക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇവർ കുട്ടികളുമായി പുറത്തേക്ക് ഇറങ്ങിയോടി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KK മണി, പഞ്ചായത്ത് അംഗം ഷൈബുന്നീസ ഷറഫുദ്ദീൻ എന്നിവരും വില്ലേജ് അധികൃതരും വീട് സന്ദർശിച്ചു. ഇന്ന് പുലർച്ചെ ഏകദേശം ഒരു 3:55 സമയത്താണ് ഭയങ്കരമായിട്ട് ഭൂമി നന്നായിട്ട് കുലുങ്ങിയ പോലെ. ഞാൻ വീടിന്റെ ഭിത്തികളൊക്കെ നന്നായിട്ട് ഇളകി നിൽക്കണ്ടായിരുന്നു. ഒരു കഷ്ണം താഴെ വീണു. മോനെ താഴെ കിടക്കണ്ടായിരുന്നത്, അവന്റെ മേത്തേക്ക് തട്ടിയില്ല. എന്നാലും ഞാൻ വേഗം എടുത്തു നോക്കുമ്പോ പാത്രങ്ങളെല്ലാം അങ്ങനെ താഴെ വീണ്ട ഇതൊക്കെ കിടക്കിട്ടുണ്ട്. കുറെ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ വീണ്ടും നിൽക്കിട്ടുണ്ട്. അപ്പൊ തന്നെ ഞാൻ മോനെ എടുക്കുക ചെയ്തത്. അവൻ ഭയങ്കര ഉറക്കത്തിലാണ്. ഉണരനൂല്ല പിടിച്ച് വലിച്ചു ഞാൻ വേഗം. ഞായറാഴ്ച പുലർച്ചെയുണ്ടായ ഭൂചലനത്തിൽ കൊമ്പൻ ഞെട്ടിയുണരുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പാറന്നൂർ നന്ദൻ എന്ന കൊമ്പൻ ഞെട്ടിയുണരുന്ന ദൃശ്യങ്ങളാണ് CCTVയിൽ പതിഞ്ഞത്. പുലർച്ചെ 3:55 ഭൂചലന സമയത്ത് കൊമ്പൻ ഞെട്ടിയുണർന്ന് ചിഹ്നം വിളിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിലും തുടർ ഭൂചലനങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് റവന്യൂ മന്ത്രി K. രാജൻ. മാനാമംഗലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭൂകമ്പം നേരത്തെ പ്രവചിക്കാൻ കഴിയില്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടാൻ ഫയർഫോഴ്സിനോടും ആശുപത്രികളോടും സജ്ജരായിരിക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു. എന്തായാലും ഉണ്ടായ സംഭവങ്ങളിൽ ഒരു വളരെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള പിന്നെ കാര്യങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഭൂകമ്പം ഒരിക്കലും നേരത്തെ പ്രവചിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഒന്നല്ല. സാധാരണ നിലയിൽ IMD, സ്കൈമെറ്റ്, GFS, IBM വെതർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രവചന ഏജൻസികളൊക്കെ ചുഴലിക്കാറ്റും മഴയും കാലാവസ്ഥയുടെ മറ്റു മാർഗങ്ങളും ഒക്കെ പ്രവചിക്കുമെങ്കിലും ഭൂകമ്പം പ്രവചിക്കാനുള്ള ഒരു ഏജൻസി ഇല്ല. IMD യോടാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ നമ്മൾ സാധാരണ ചോദിക്കാറുള്ളത്. അതുകൊണ്ട് വളരെ അടിയന്തിരമായി LSTDകളുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിലെ ആളുകൾക്ക്
ഇത്തരം സംഭവങ്ങൾ ഏതെങ്കിലും ഉണ്ടായാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ വാർഡ് മെമ്പർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായിട്ടുള്ള ബോധവൽക്കരണം നടത്തണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ആശുപത്രിയും ഫയർഫോഴ്സ് വിഭാഗവും എപ്പോഴും സജ്ജമാക്കിയിരിക്കുന്ന വിധത്തിൽ തലാപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധങ്ങളായ ആശുപത്രികൾ ഒരുക്കാനും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ പൂർണ്ണസമയ സേവനം ലഭ്യമാക്കാനും കഴിയുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരന്റെ ദേഹത്തു കൂടെ കാർ കയറ്റിയിറക്കി. തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ശശികുമാറിന് ഗുരുതര പരിക്ക്. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെള്ളിയാങ്കല്ല് മംഗലം സെന്ററിൽ ശനിയാഴ്ച രാത്രി നടന്ന പോലീസിന്റെ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെയാണ് ആക്രമണമുണ്ടായത്. പരിശോധനയ്ക്കിടെ പോലീസ് തടഞ്ഞ കാർ അതിവേഗം പുറകോട്ടെടുക്കുകയും അതിനുശേഷം മുന്നോട്ട് നീങ്ങി ഗ്രേഡ് SI ശശികുമാറിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ശരീരത്തിന് മുകളിലൂടെ കാർ കയറ്റി ഓടിച്ചു പോവുകയുമായിരുന്നു. ഗുരുതര പരിക്കേറ്റ ശശികുമാർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. പുറകോട്ടെടുത്ത കാറിനും മതിലിനും ഇടയിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥനായ രാജീവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പ്രതികൾ സഞ്ചരിച്ച വാഹനവും വാഹന ഉടമയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാറടിച്ചു വീഴ്ത്തി കടന്നുകളഞ്ഞ ഞാങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷ് പോലീസ് പിടിയിലായി. തൃത്താല SHO ഉൾപ്പെടെയുള്ള 4 പേരാണ് വാഹന പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇരുമപ്പെട്ടി കടങ്ങൂട് 400 ലിറ്റർ വാഷ് എക്സൈസ് പിടികൂടി നശിപ്പിച്ചു. കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് വാഷ് പിടികൂടി നശിപ്പിച്ചത്. ആളൊഴിഞ്ഞ പറമ്പിലാണ് 220 ലിറ്റർ കൊള്ളുന്ന വലിയ ഡ്രമ്മിലും കുടങ്ങളിലുമായി വാഷ് സൂക്ഷിച്ചിരുന്നത്. മേഖലയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 40 ലിറ്ററോളം ചാരായം കുന്നംകുളം എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഷ് പിടികൂടിയത്. സംഭവത്തിൽ കേസെടുത്ത എക്സൈസ് സംഘം പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ P. ഹരീഷ്, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ശിവശങ്കരൻ, AC ജോസഫ് എന്നിവരടങ്ങുന്ന സംഘമാണ് വാഷ് പിടികൂടി നശിപ്പിച്ചത്. ഇരിങ്ങാലക്കുട ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസന പ്രവൃത്തികൾക്ക് വേഗം കൂടുന്നു. പണം ലഭിച്ച ഉടമകളിൽ നിന്നും സ്ഥലം ഏറ്റെടുക്കൽ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ രേഖകൾ സമർപ്പിച്ച് പരിശോധന പൂർത്തിയാക്കി പണം ലഭിച്ച 18 സ്ഥാപനങ്ങളിലെ സ്ഥലമാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കുന്നത്. സ്ഥലം ഏറ്റെടുക്കൽ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി 41 കോടി രൂപയോളമാണ് ട്രഷറിയിൽ മാറ്റിവച്ചിട്ടുള്ളത്. ആകെ പദ്ധതിക്കായി 45 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. റവന്യൂ വകുപ്പ് ഏറ്റെടുക്കുന്ന സ്ഥലം പിന്നീട് പൊതുമരാമത്ത് വകുപ്പിന് കൈമാറും. ചന്തക്കുന്നിൽ 3 പീടിക റോഡിൽ 50 മീറ്ററും കൊടുങ്ങല്ലൂർ റോഡിൽ സെന്റ് ജോസഫ് കോളേജ് വരെയും ഡാണാവിൽ തൃശൂർ റോഡിൽ ബൈപ്പാസ് റോഡ് വരെയും ചാലക്കുടി റോഡിൽ ഗവൺമെന്റ് ആശുപത്രി വരെയുമാണ് വികസനം നടപ്പിലാക്കുന്നത്. നിലവിൽ ഗതാഗതക്കുരുക്കൽ ബുദ്ധിമുട്ടുന്ന ഡാണ ചന്തക്കുന്ന് റോഡ് 17 മീറ്റർ വീതിയിലാണ് ഏറ്റെടുക്കുന്നത്. ഇതിൽ 11.8 മീറ്റർ വീതിയിൽ റോഡും ബാക്കി 3.2 മീറ്റർ വീതിയിൽ നടപ്പാതകളോടുകൂടിയ കാനകളുമാണ് ഉണ്ടായിരിക്കുക. റോഡ് BMBC നിലവാരത്തിൽ മെക്കാഡം ടാറിംഗ് നടത്തിയാണ് വികസിപ്പിക്കുന്നത്. ഇതിനു പുറമെ ട്രാഫിക് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ലൈൻ മാർക്കിംഗ്, റിഫ്ലക്ടറുകൾ, സൂചനാ ബോർഡുകൾ, ദിശാബോർഡുകൾ എന്നിവയും സ്ഥാപിക്കും. TCV ന്യൂസ്, ഇരിങ്ങാലക്കുട. ത്യാഗത്തിന്റെ തക്ബീർ ധ്വനികളുമായി നാളെ ബലിപെരുന്നാൾ. ഈദ് ഉൽ അസ്ഹ അഥവാ ബലിപെരുന്നാൾ ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആത്മസമർപ്പണത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. ദൈവഹിതം പാലിക്കാനായി മകൻ ഇസ്മയിലിനെ ബലിയർപ്പിക്കുവാൻ സന്നദ്ധനായ ഇബ്രാഹിം നബിയുടെ അചഞ്ചലമായ വിശ്വാസവും ത്യാഗസന്നദ്ധതയുമാണ് ബലിപെരുന്നാളിന്റെ അന്തസത്ത. ഇബ്രാഹിമിന്റെ വിശ്വസ്തതയിൽ പ്രീതനായ അള്ളാഹു മകനെ ബലിയർപ്പിക്കുന്നതിന് പകരം ആടിനെ ബലി നൽകുവാൻ അരുളുകയായിരുന്നുവെന്നാണ് വിശ്വാസം. വലിയ പെരുന്നാൾ ദിവസം രാവിലെ പള്ളികളിലും ഈദ് ഗാഹുകളിലും പ്രാർത്ഥനാപൂർവ്വം സംഗമിച്ച് വിശ്വാസികൾ പരസ്പരം ആശംസകൾ നേരും. കുന്നംകുളം കുറുക്കൻപാറയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് സൈക്കിളിന് പുറകിലിടിച്ചുണ്ടായ അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. തവനൂർ തൃക്കണാപുരം സ്വദേശി ചീരംകുഴിയിൽ വീട്ടിൽ പ്രജിത്, ചാട്ടുകുളം സ്വദേശി അമ്പലത്ത് വീട്ടിൽ യൂസഫ് എന്നിവർക്കാണ് പരിക്കേറ്റത്. രാവിലെ 8 മണിയോടെയായിരുന്നു അപകടം. ഗുരുവായൂർ ഭാഗത്തുനിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സൈക്കിളിന് പുറകിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. മാന്നാമംഗലം മുരുക്കുംപാറയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന അഭ്യൂഹത്തെ തുടർന്ന് പ്രദേശത്ത് റവന്യൂ മന്ത്രി K. രാജനും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. മുരുക്കുംപാറയിലും വെള്ളച്ചാലിലുമാണ് പുലിയെ കണ്ടതായി അഭ്യൂഹമുയർന്നത്. മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് 24 മണിക്കൂർ കൺട്രോൾ റൂം തുറക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. പുലിയുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ലഭിക്കും വരെ അടുത്ത ഒരാഴ്ച പ്രദേശത്ത് പട്രോളിംഗ് നടത്തുവാനും ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടുവാനും മന്ത്രി വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കും. ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കുന്നതിനായി മാന്നാമംഗലം ഫോറസ്റ്റ്
ഓഫീസിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുമെന്ന് മന്ത്രി പറഞ്ഞു. എ ഡി എം ടി മുരളി, പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഈ രണ്ട് പ്രദേശങ്ങളിലായി ഇന്ന് രണ്ടു ദിവസമായിട്ട്, ഇന്നലെയും രണ്ടു ദിവസം മുമ്പും പുലിയിറങ്ങി എന്നുള്ള ഒരാശങ്ക വന്നതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു മൂന്ന് ദിവസമായി ജനങ്ങളും അതുപോലെ തന്നെ ഫോറസ്റ്റും തുടർച്ചയായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. കളക്ടറുടെ ചുമതല വഹിക്കുന്ന എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടവും ഈ കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ പുലിയാണെന്ന് ധരിക്കുന്ന വിധത്തിൽ ഒരു ജീവിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് വരികയും ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കുകയും ചെയ്ത് ചില നിർദ്ദേശങ്ങൾ ഇവിടെ പൊതുവായിട്ട് എടുക്കാൻ വേണ്ടി നിശ്ചയിച്ചു. വരന്തരപ്പള്ളി വെട്ടിങ്ങപ്പാടത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. വെട്ടിങ്ങപ്പാടം ഞാറ്റുവെട്ടി ദിനേശന്റെ മകൻ 15 വയസ്സുള്ള മണികണ്ഠനാണ് മരിച്ചത്. വേലൂപ്പാടം സെന്റ് ജോസഫ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഞായറാഴ്ച രാവിലെ ഉറങ്ങിക്കിടന്ന കുട്ടിയെ വിളിച്ചപ്പോൾ അനക്കമില്ലാത്തതിനെ തുടർന്ന് വീട്ടുകാർ വേലൂപ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തും മുൻപേ മരണം സംഭവിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. വരന്തരപ്പള്ളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. മരണകാരണം വ്യക്തമല്ല. മൃതദേഹം മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ദേശീയപാത 66 ചിന്ദ്രാപിന്നി ഹൈസ്കൂൾ റോഡിനടുത്തുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികരായി രണ്ടു പേർക്ക് പരിക്ക്. ചിന്ദ്രാപിന്നി ചാമക്കാല സ്വദേശി തളിക്കുളം വീട്ടിൽ താജുദ്ദീൻ, മകൻ മുഹമ്മദ് ജാഫർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കെഎസ്ആർടിസി ബസ് കാറിലിടിക്കുകയും നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിക്കുകയുമായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭകളിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി പ്രതിസന്ധിയിലാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാർ നേരിട്ട് നടത്തുന്ന പദ്ധതിക്ക് നഗരസഭകളിൽ നിന്ന് അയക്കുന്ന വാർഷിക പദ്ധതി അനുസരിച്ച് പകുതി പണം പോലും ലഭിക്കുന്നില്ലെന്ന് ഡിസിസി സെക്രട്ടറി അജിത് കുമാർ ആരോപിച്ചു. പഞ്ചായത്തുകളിൽ 4 കോടി രൂപ വരെ പണം ചെലവ് ചെയ്യുമ്പോൾ നഗരസഭകളിൽ 2 കോടി രൂപ മാത്രമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ട്രഷറി നിയന്ത്രണം എന്ന പേര് പറഞ്ഞ് അവസാനം വന്ന ഗഡു ചെലവ് ചെയ്യാൻ സാധിച്ചില്ല. നഗരസഭകളിലെ തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്ക് ആവശ്യമായ പണം ഉടൻ അനുവദിക്കണമെന്ന് അജിത് കുമാർ ആവശ്യപ്പെട്ടു. ചെലവഴിക്കാൻ കഴിയാതെ ട്രഷറി ബാനാണെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഈ വർഷം ഇപ്പൊ തുടക്കമായി ഇതുവരെ വളരെ ചെറിയൊരു ഫണ്ടാണ് വന്നിട്ടുള്ളത്. ഫണ്ട് എന്ന് അനുവദിക്കുമെന്നുള്ളതിനെ കുറിച്ച് ഒരു മുന്നറിയിപ്പും സർക്കാർ നൽകുന്നില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ 4 കോടി രൂപ വരെ ഒരു വർഷം ചെലവ് ചെയ്യുമ്പോൾ അതിൻ്റെ പകുതിയാണ് നഗരസഭകളിൽ ചെലവ് ചെയ്യുന്നത്. പക്ഷെ അതുപോലും കൃത്യമായി കിട്ടാത്ത സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ 1200 തൊഴിലാളികൾ വടക്കാഞ്ചേരി നഗരസഭയിലുണ്ട്. പക്ഷെ അതിൽ ഭൂരിഭാഗം പേരും തൊഴിലില്ലാതിരിക്കുകയാണ്. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച പാലിയൂർ ബിനോയ് തോമസിന്റെ വീട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു സന്ദർശിച്ചു. ബിനോയുടെ മകന്റെ ജോലിയുടെ കാര്യത്തിൽ സർക്കാർ ഇടപെടുമെന്ന് മന്ത്രി പറഞ്ഞു. ബഹ്സാദ് കമ്പനി ഉടമ ജെ കെ മേനോൻ ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. ഗുരുവായൂർ MLA എൻ കെ അക്ബർ, നഗരസഭാ ചെയർപേഴ്സൺ ശ്രീജ പ്രശാന്ത് എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ഭാര്യ അനിത വളരെയധികം ദുഃഖിതയാണ്. കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ വളരെ ദയനീയമാണ്. ഇപ്പോൾ ഗവൺമെൻറ് മരണപ്പെട്ടുപോയ ഓരോരുത്തരുടെയും കുടുംബത്തിന് പ്രഖ്യാപിച്ച ധനസഹായം 5 ലക്ഷം രൂപ നൽകുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ലോക മലയാളി സഭയിൽ വെച്ച് അമേരിക്കൻ മലയാളികളുടെ സംഘടനയും അതുപോലെ തൃശ്ശൂരിലെ വളരെ ഉദാരമതിയായിരുന്ന ഗൾഫ് പ്രവാസി ശ്രീ സി കെ മേനോന്റെ മകൻ ജയകൃഷ്ണൻ മേനോൻ എല്ലാ കുടുംബങ്ങൾക്കും 2 ലക്ഷം രൂപ വീതം ധനസഹായവും ഒരാൾക്കെങ്കിലും കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ജോലി. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ചാവക്കാട് പാലിയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ വീട് റവന്യൂ മന്ത്രി കെ രാജൻ സന്ദർശിച്ചു. ബിനോയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്നും ഇതിനായി അടിയന്തര കൌൺസിൽ യോഗം ചേരുവാനും നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ബിനോയുടെ മക്കളുടെ ചികിത്സ, വിദ്യാഭ്യാസം എന്നിവയടക്കം സർക്കാർ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗുരുവായൂർ MLA എൻ കെ അക്ബർ, നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, മുൻമന്ത്രി VS സുനിൽകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ കെ ജെ തോമസ്, CPI ജില്ലാ സെക്രട്ടറി KK വത്സരാജ് എന്നിവർ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ഗവൺമെൻറ് മാത്രമല്ല MLA നേതൃത്വത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയത്തിനതീതമായി മലയാളികളുടെ ഒരു പുതു സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
എല്ലാ ആളുകളും അതിനു വേണ്ടി നിൽക്കുന്നു എന്നുള്ള ഒരു ദുഃഖത്തിനിടയിലും നമ്മുടെ മലയാളികളുടെ യോജിപ്പ് ഇവിടെയും കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇവരുടെ വീട് ഒരു 3 സെന്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതുപോലെ ഷീറ്റ് അടിച്ചിട്ടുള്ള ഒരു വീടായിട്ടാണ് അത് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവരുടെ പേര് ലൈഫിൻ്റെ ലിസ്റ്റിൽ ഇതിനകം തന്നെ ചാവക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീടാണ്. മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേക യോഗം തന്നെ ചേർന്ന് പ്രത്യേക പരിഗണന നൽകുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവരെന്നുള്ളത് കൊണ്ട് ഈ അജണ്ട മാത്രം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യൽ യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സ്പെഷ്യൽ യോഗത്തിൽ വെച്ച് ലൈഫിലൂടെയുള്ള വീട് പണിതു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഔപചാരികമായിട്ട് അംഗീകരിക്കും. അതിൽ വേറെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിത്യേന എത്തുന്ന മയിൽ ദർശനത്തിനെത്തുന്നവർക്കും പ്രദേശവാസികൾക്കും കൗതുകമാകുന്നു. കാഞ്ഞിരക്കോട് ശിവകുമാരഗിരി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് അപൂർവ കാഴ്ച. വർഷങ്ങളായി മുടങ്ങാതെ മയിൽ രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിലെത്തും. മേൽശാന്തി കെ മനോജ് നേദ്യം ഭക്ഷിക്കാനായി നൽകും. സന്ദർശകർ ഇല്ലെങ്കിൽ മനോജിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് ഭക്ഷിക്കും. ക്ഷേത്രം തുറക്കുമ്പോൾ മുതൽ തന്നെ സമീപത്തെ മരക്കൊമ്പുകളിൽ മയിൽ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ടാകും. ആളൊഴിഞ്ഞതിനു ശേഷമേ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി വരാറുള്ളൂ. തുടർന്ന് മേൽശാന്തി നൽകുന്ന ഭക്ഷണവും കഴിച്ചു മടക്കും. SNDP യോഗത്തിന്റെ പ്രസ്താവന വർഗീയമാണെന്നും ഗുരുദേവ ആശയങ്ങൾക്ക് നിരക്കുന്നതല്ലെന്നും ശ്രീനാരായണ ദർശനവേദി കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച സമുദായ സൌഹാർദ്ദ കൂട്ടായ്മ അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ LDF UDF മുന്നണികൾ മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്നും മുസ്ലിംകൾ അനർഹമായ അവകാശങ്ങൾ നേടുന്നു എന്നുമായിരുന്നു പ്രസ്താവന. PA സീതി മാസ്റ്റർ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. NB അജിതൻ അധ്യക്ഷത വഹിച്ചു. റഷീദ് സുബ, MP പ്രശാന്ത്, PA കുട്ടപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. നന്മ ആറങ്ങോട്ടുകര UAE കമ്മിറ്റി വിവിധ പരീക്ഷകളിലെ വിജയികളെ അനുമോദിച്ചു. വരവൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. നന്മ പ്രസിഡന്റ് മുഹമ്മദ് തച്ചൂത്ത് അധ്യക്ഷനായി. മികച്ച പ്രധാന അധ്യാപകനായി തെരഞ്ഞെടുക്കപ്പെട്ട മൊയ്തീൻകുട്ടി, ചെണ്ടവാദ്യ കലാകാരൻ ആറങ്ങോട്ടുകര ശിവൻ, ഓടപ്പഴം പുരസ്കാരം നേടിയ കുട്ടൻ വൈലി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്യാൻസർ ബാധിച്ച് മജ്ജമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന 14 വയസ്സുകാരന്റെ ചികിത്സാ ചെലവിനായി ബിരിയാണി ചാലഞ്ച് നടത്തി. കാരുണ്യത്തിന്റെ മാതൃക തീർത്തിരിക്കുകയാണ് എരുമപ്പെട്ടിയിലെ ഒരു കൂട്ടം യുവാക്കൾ. മേലൂർ കിരാലൂർ സ്വദേശിയായ അനുദേവ് കൃഷ്ണയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനു വേണ്ടിയാണ് നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്ന പേരിലുള്ള വാട്സാപ്പ് കൂട്ടായ്മയിലെ യുവാക്കൾ ബിരിയാണി ചാലഞ്ച് നടത്തിയത്. നാടൊന്നാകെ ഇവരോടൊപ്പം കൈകോർത്തു. 2000 ബിരിയാണി പാക്കറ്റുകളാണ് തയ്യാറാക്കിയത്. ലഭിച്ച ഫണ്ട് മുഴുവൻ ചികിത്സാ സഹായ സമിതിക്ക് കൈമാറും. വാട്സാപ്പ് കൂട്ടായ്മ കോർഡിനേറ്റർമാരായ ജോയ്സൺ പുലിക്കോട്ടിൽ, കണ്ണൻ എരുമപ്പെട്ടി, അമീർ എരുമപ്പെട്ടി, ശിവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. എല്ലാവരും നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ചെക്കന്മാർ കംപ്ലീറ്റ് ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്തിട്ടാണ് ഇത് നടത്താൻ പറ്റണത്. ഇവരുടെ എല്ലാവരുടെയും ഒരു കഴിവാണ് ഈ ഇത് നടത്താൻ പറ്റിയത്. ഇനിയും ഇങ്ങനത്തെ ഒരു ഇതിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് എങ്ങനെ എന്തെങ്കിലും ഒരു വയ്യാത്തൊരു സംഭവം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കൊച്ചുകുട്ടിയുടെ ചികിത്സയുടെ ആവശ്യമായിട്ട് നടത്തി. കണ്ണൻ അരയങ്ങാട്ടിൽ സംവിധാനം ചെയ്ത രാത്രിമുല്ല ഷോർട്ട് ഫിലിമിന്റെ വിജയാഘോഷം തൃപ്രയാറിൽ നടന്നു. സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം അധ്യക്ഷനായി. സംവിധായകൻ വിനോദ് ലീല, ചലച്ചിത്ര താരങ്ങളായ അമ്പിളി ഔസേബ്, മനോമോഹനൻ, ഡയറക്ടർ സെൽ ഭാസ്കർ, സുധീർ വാടാനപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. എടത്തിരുത്തി ചൂലൂരിൽ തനിച്ച് കഴിഞ്ഞിരുന്ന വയോധികയ്ക്ക് സംരക്ഷകരായി എടത്തിരുത്തി പഞ്ചായത്തും കൈപ്പമംഗലം ജനമൈത്രി പോലീസും. പരേതനായ വലിയകത്ത് സേതുവിന്റെ ഭാര്യ 85 വയസ്സുള്ള കൊച്ചാമിനേക്കാണ് പഞ്ചായത്തിന്റെയും ജനമൈത്രി പോലീസിന്റെയും ഇടപെടലിലൂടെ സംരക്ഷണം ഒരുങ്ങിയത്. മക്കളില്ലാതെ കൊച്ചാമിന ഭർത്താവ് മരിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ തനിച്ചാണ് കഴിഞ്ഞിരുന്നത്. അയൽവാസികളായി ആണ് ഭക്ഷണവും മറ്റും നൽകിയിരുന്നത്. എന്നാൽ പ്രായാധിക്യം കൊണ്ട് അവശയായതോടെ അമ്മയ്ക്ക് ഭക്ഷണം ഉൾപ്പെടെ കഴിക്കാൻ പ്രയാസമാവുകയായിരുന്നു. സ്വന്തമായി എണീക്കാൻ പോലും പരസഹായം വേണ്ടി വന്നതോടെയാണ് സമീപവാസികൾ പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും പോലീസിനെയും വിവരമറിയിക്കുന്നത്. കൈപ്പമംഗലം ജനമൈത്രി പോലീസും പഞ്ചായത്ത് അധികൃതരും എത്തി കൊടുങ്ങല്ലൂർ ദയാ അഗതി മന്ദിരത്തിലേക്ക് മാറ്റുകയായിരുന്നു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK ചന്ദ്രബാബു, വാർഡംഗം ഗിരിജ, കൈപ്പമംഗലം SI ഹരിഹരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അഗതി മന്ദിരത്തിലേക്ക് മാറ്റിയത്.
അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ യോഗ അസോസിയേഷൻ പാർമേഘവ അഗ്രശാലയിൽ സംഘടിപ്പിച്ച യോഗ ശില്പശാല തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എൻ അശോകൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് സജിത് നമ്പൂതിരിപ്പാട്, സെക്രട്ടറി ബാലകൃഷ്ണൻ പള്ളത്ത്, ഖജാൻജി കെ കെ ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ഗോപിനാഥ് ഇടക്കുന്നി എന്നിവർ സംസാരിച്ചു. വായ തുറന്നു പിടിച്ചുകൊണ്ടാണ് ജലം പുറത്തേക്ക് വരുന്നത്. മൂക്കിലൂടെ എടുത്ത് വായക്കൂടെ പുറത്ത് കളയുന്നതാണ് ചെയ്യുന്നത്. ആ തുണി ഇടുമ്പോ വളരെ തിന്നായി വരും. അത് യൂണിസെഫ് അന്ന് കാലത്ത് ഇടതിലൂടെ ശ്വാസം വലിക്കും. ആറാട്ടുപുഴ ശ്രീശാസ്താ ക്ഷേത്രത്തിൽ പഞ്ചാരിമേള അരങ്ങേറ്റം നടന്നു. 8 മുതൽ 45 വയസ്സ് വരെയുള്ള 9 പേരാണ് ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചത്. അവിട്ടത്തൂർ ശിവരഞ്ജിനി കലാസമിതിയിലെ അവിട്ടത്തൂർ ശ്രീജിത്തിന്റെ ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ചവരാണ് അരങ്ങേറ്റം കുറിച്ചത്. കുറുങ്കുഴലിൽ കൊമ്പത്ത് ചന്ദ്രനും കുമ്പിൽ കുമ്മത്ത് രാമൻകുട്ടി നായരും വലന്തലയിൽ പള്ളിപ്പുറം വൈശാഖും ഇലത്താളത്തിൽ കീനൂർ ഉണ്ണിക്കുട്ടനും പ്രമാണിമാരായി. എരുമപ്പെട്ടി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ 39 ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. വടക്കഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ എം അഷ്റഫ് അധ്യക്ഷനായി. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ കെ മനോജ്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, റഷീദ് എരുമപ്പെട്ടി തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജ് ക്യാൻസർ ആശുപത്രി കോമ്പൌണ്ടിലെ പമ്പ് ഹൌസിന് മുകളിലേക്ക് പാഴ്മരം വീണു. വടക്കാഞ്ചേരി ഫയർഫോഴ്സ് മരം മുറിച്ചു മാറ്റി. വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ശ്രീ കലേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു മാറ്റിയത്. അരിമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം മെറിറ്റ് ഡേ ആഘോഷിച്ചു. കണ്ടശങ്കടവ് സെന്റ് മേരീസ് ഫോർവന വികാരി ഫാദർ ജോസ് ചാലക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ റോയ് ജോസഫ് വടക്കൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജിയോ വേലുക്കാരൻ, സിസ്റ്റർ അഞ്ജലി, പ്രധാന അധ്യാപിക എൻ ബീറ്റ വർഗീസ്, പ്രിൻസിപ്പൽ നീതി ഡേവിസ് തുടങ്ങിയവർ സംസാരിച്ചു. സേ നോ ടു ഡ്രഗ്സ് എന്ന ആശയവുമായി എൻഡ്യൂറൻസ് അത്ലറ്റ്സ് ഓഫ് തൃശൂർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. ഡോക്ടർ ബിജി കെ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. തൃശൂർ കോവിലകത്തും പാടത്തു നിന്നാരംഭിച്ച് നെട്ടിശ്ശേരി വരെ പോയി തിരിച്ചെത്തുന്ന വിധത്തിൽ 10 കിലോമീറ്റർ ദൂരത്തിലാണ് ഓട്ടം സംഘടിപ്പിച്ചത്. ഭാരവാഹികളായ എം പ്രശാന്ത്, ദീപു എസ് നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. രജിതൻ കണ്ടാണശ്ശേരിയുടെ നോവലായ തരങ്ങഴി തൃശൂരിൽ പ്രകാശനം ചെയ്തു. കഥാകൃത്തും നോവലിസ്റ്റുമായ അഷ്ടമൂർത്തി പുസ്തകം പ്രകാശനം ചെയ്തു. കോവിലകന്റെ മകൾ അമിത പുസ്തകം ഏറ്റുവാങ്ങി. കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. പ്രസാദ് കാക്കശ്ശേരി പുസ്തക പരിചയം നടത്തി. കെ കെ മനോജ്, ഡോക്ടർ ബി കല, ബി കെ ദാസൻ, രശ്മി മൂത്തേടത്ത്, ദിനു ദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാല കലാസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്. തൃശൂർ കുന്നുംകുളം റോഡിൽ യാത്ര ദുരിതമാകുന്നു. പാതിവഴിയിൽ നിലച്ച നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡിലെ കുണ്ടും കുഴിയുമാണ് യാത്ര ദുരിതമാക്കുന്നത്. തൃശൂർ കുറ്റിപ്പുറം പാത വികസനം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. 22% താഴെ പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തിയായത്. നിലവിൽ പുതിയ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. പുഴയ്ക്കലിനും കേച്ചേരിക്കും ചൂണ്ടലിനുമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷം. മഴ പെയ്തതോടെ റോഡിൽ കുണ്ടും കുഴികളും നിറഞ്ഞു. ചൂണ്ടൽ പാറന്നൂരിൽ ഗതാഗതക്കുരുക്ക് കിലോമീറ്ററോളം നീളുന്നത് പതിവായി. കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ആഴം തിരിച്ചറിയാനാകുന്നില്ല. ഇതുമൂലം വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടങ്ങൾ സംഭവിക്കുകയും വാഹനങ്ങൾ തകരാറിലാവുന്നതും പതിവാണ്. ജലപാളി എന്ന പ്രതിഭാസം മൂലം മഴയുള്ളപ്പോൾ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളേറുന്നു. മഴയുള്ളപ്പോൾ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുന്നത് അപകട സാധ്യത കുറയ്ക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. ടയറും റോഡും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുന്ന അത്യന്തം അപകടകരമായ ഹൈഡ്രോപ്ലെയിനിംഗ് അഥവാ എക്വാപ്ലെയിനിംഗ് പ്രതിഭാസമാണ് മഴയുള്ളപ്പോൾ സംഭവിക്കുന്നത്. ഇതോടെ വാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഡ്രൈവർക്ക് നഷ്ടമാകും. ഇതോടെ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് തെന്നിമറിയും. വാഹനത്തിന്റെ വേഗത വർദ്ധിക്കുന്നതോടെ ഹൈഡ്രോപ്ലെയിനിംഗ് സാധ്യതയും കൂടുന്നു. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായാൽ ഡ്രൈവർ ഉടൻ തന്നെ ആക്സിലേറ്ററിൽ നിന്ന് കാല് പിൻവലിക്കേണ്ടതാണെന്നും സഡൻ ബ്രേക്കിംഗും സ്റ്റിയറിംഗും വെട്ടിത്തിരിക്കുന്നതും ഒഴിവാക്കേണ്ടതുമാണെന്ന്
മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. തേയ്മാനം സംഭവിച്ച ടയറുകൾ ഒഴിവാക്കണമെന്നും നനഞ്ഞ റോഡിൽ ക്രൂയിസ് കൺട്രോൾ ഒഴിവാക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. മാള വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാനൽ വിജയിച്ചു. ആകെ പോൾ ചെയ്തതിൽ 80% വോട്ടും കോൺഗ്രസ് പാനലിന് ലഭിച്ചു. പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് 21 ഭരണസമിതി തീരുമാനമെടുക്കും. മധുരമാണ് എന്ന ശീർഷകത്തിൽ SKSSF കോടാലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ നടത്തി. കോടാലി മഹല്ല് ഖത്തീബ് മുഹമ്മദ് ഷെറീഫ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. SKSSF പ്രസിഡന്റ് റിയാസ് കൊരട്ടിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ ഫൈസി ആനക്കര, ഷാനവാസ് കല്ലുപറമ്പിൽ, അഹമ്മദ് യാസിൻ യമാനി തുടങ്ങിയവർ സംസാരിച്ചു. ഇനി ഇന്നത്തെ സ്വർണ്ണം വെള്ളി പ്ലാറ്റിനം നിരക്കുകൾ. തരകൻസ് റോയൽ ജ്വല്ലറി സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. നിങ്ങളുടെ അമൂല്യമായ വജ്രത്തിന് ഇനി മുഴുവൻ മൂല്യവും തരകൻസ് റോയൽ ജ്വല്ലറി കുന്നംകുളം ഷാർജ. സ്വർണം ഗ്രാമിന് 6,650 രൂപ, പവന് 53,200 രൂപ. വെള്ളി ഗ്രാമിന് 95 രൂപ, കിലോ 95,000 രൂപ. പ്ലാറ്റിനം ഗ്രാമിന് 3,490 ഔൺസ്, 1,08,551. തരകൻസ് റോയൽ ജ്വല്ലറി സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. നിങ്ങളുടെ അമൂല്യമായ വജ്രത്തിന് ഇനി മുഴുവൻ മൂല്യവും തരകൻസ് റോയൽ ജ്വല്ലറി കുന്നംകുളം ഷാർജ. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. തൃശൂർ പാലക്കാട് ജില്ലകളിൽ തുടർച്ചയായി രണ്ടാം ദിവസവും നേരിയ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 2.9 രേഖപ്പെടുത്തി. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം വടക്കാഞ്ചേരി. തൃത്താലയിൽ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരന്റെ ദേഹത്ത് കാർ കയറ്റിയിറക്കിയ പ്രതിപിടിയിൽ. ഞങ്ങാട്ടി സ്വദേശി അലൻ അഭിലാഷാണ് പിടിയിലായത്. അപകടത്തിൽ പരിക്കേറ്റ ഗ്രേഡ് SI ശശികുമാർ കുന്നംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. എരുമപ്പെട്ടി കടങ്ങോട് ആളൊഴിഞ്ഞ പറമ്പിൽ സൂക്ഷിച്ചിരുന്ന 400 ലിറ്റർ വാഷ് എക്സൈസ് പിടികൂടി നശിപ്പിച്ചു. പ്രതികൾക്കായി അന്വേഷണം തുടരുന്നു. ഇരിങ്ങാലക്കുട ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസന പ്രവൃത്തികൾ വേഗത്തിലാക്കും. വികസന പ്രവൃത്തികൾക്കായി സ്ഥലമേറ്റെടുക്കൽ ആരംഭിച്ചു. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.